ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ഇലയടയാണ് ഉണ്ടാക്കിയെടുത്തത്. മാവ് കോരി ഒഴിച്ച് അതിനകത്ത് ചക്കരയും തേങ്ങയും കൂടെ ഫില്ലിങ് വെച്ചുണ്ടാക്കിയെടുത്ത വളരെ സോഫ്റ്റും രുചിയുമുള്ള ഒരു ഇലയടയാണ് ഉണ്ടാക്കിയെടുത്തത്. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുത്തതെന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. നമുക്ക് ഇലയട ഉണ്ടാക്കുന്നതിന് ആദ്യം അതിൻ്റെ ഫില്ലിങ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു 200 ഗ്രാം ശർക്കര നമുക്ക് പാനിയാക്കി എടുക്കാം. 1/4 കപ്പ് വെള്ളമൊഴിച്ച് നമുക്കതിനെ തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ തിളച്ച് പാനിയായിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. വീണ്ടും ആ പാൻ ഞാൻ കഴുകി വൃത്തിയാക്കി അടുപ്പിൽ വെച്ച് ചൂടാക്കി അരിച്ചെടുത്തിരുന്ന ആ ചക്കര പാനി വീണ്ടും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് തേങ്ങാപ്പീര് ഇട്ട് കൊടുക്കാം. അതിലെ ആ വെള്ളമെല്ലാം ഒന്ന് പറ്റുന്നിടം വരെ നമുക്ക് നല്ല ഫ്ലെയിമിൽ തന്നെ അത് വറ്റിച്ചെടുക്കാം. വെള്ളമെല്ലാം വറ്റി അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ചുക്കുപൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ജീരകപ്പൊടിയും ഇട്ട് നല്ലതുപോലെ ഡ്രൈ ആക്കി എടുക്കാം. ഇതിലെ ജലാംശമെല്ലാം വറ്റി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റിവെക്കാം. നമുക്കിനി ഇലയുടെ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ 1 കപ്പ് നേർമിച്ച അരിപ്പൊടി ഈ ബൗളിലേക്കിടുന്നു. ഇതിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നു. 2.5 കപ്പ് വെള്ളമെടുത്തിട്ടുണ്ട്. കുറേശ്ശെ ഒഴിച്ച് നമുക്ക് ഈ മാവ് കലക്കിയെടുക്കാം. ഈ ഇലയടയുടെ പ്രത്യേകത മാവ് വെള്ളത്തിൽ കലക്കിയെടുത്താണ് നമ്മൾ ഇലയട ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ 1/2 കപ്പ് വെള്ളമൊഴിച്ച് ഈ 1 കപ്പ് മാവ് ഞാൻ കലക്കിയെടുത്തു. ഈ കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഈ മാവ് കലക്കിയെടുക്കാൻ. അപ്പോൾ 1 കപ്പിന് 1/2 കപ്പ് വെള്ളം. ഇനി നമുക്ക് ഇലയട ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമുക്ക് ഈ ഉണ്ടാക്കിയെടുത്ത മാവിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒന്നും കൂടെ നല്ലതുപോലെ നെയ്യും മാവും എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കിയെടുത്ത വാഴയില ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ തവി മാവ് ഇതിലേക്ക് ഒഴിച്ചുകൊണ്ട് അടയുണ്ടാക്കാം. മാവ് പരത്തി നമ്മൾ ദോശയ്ക്ക് ചെയ്യുന്ന പോലെ തന്നെ പരത്തിയെടുക്കണം. ഇതിലേക്ക് നമ്മൾ തേങ്ങയുടെ ഫില്ലിങ് സെൻറ്ററിൽ വെച്ച് കൊടുക്കുക. ഇതുപോലെ നമ്മൾ പരത്തിയെടുക്കുക. അടുത്തലയിൽ കൂടി നമുക്ക് മാവൊഴിച്ച് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇഷ്ടം അനുസരിച്ചുള്ള വലുപ്പത്തിൽ നമുക്ക് മാവൊഴിച്ച് കൊടുക്കാം. നമ്മൾ 5 എണ്ണം ഉണ്ടാക്കിയെടുത്തു. ഇത് നമുക്ക് സ്റ്റീമറിൽ വെച്ച് സ്റ്റീം ചെയ്തെടുക്കാം.
ഈ അട വെന്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കാം. ഇലയപ്പം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് ഓരോന്നും ഒന്ന് തുറന്ന് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഇലയപ്പം റെഡി ആയിരിക്കുകയാണ്. വായിലിട്ടാൽ അലുത്തു വരുന്ന നല്ല സൂപ്പർ ഇലയപ്പമാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും വേണം. താങ്ക് യു.